സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ലത്തീൻ അതിരൂപത. വിഴിഞ്ഞത്ത് ശാസ്ത്രീയ പഠനം നടത്തിയില്ല, വാഗ്ദാനങ്ങളൊന്നും സർക്കാർ പാലിച്ചില്ലെന്നും അതിരൂപത വികാരി ജനറൽ യുജിൻ പെരേര പറഞ്ഞു. അതേസമയം സംസ്ഥാന സർക്കാർ അനുനയ നീക്കങ്ങൾ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി മന്ത്രി സജി ചെറിയാൻ വിഴിഞ്ഞമേടവക പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. വിഴിഞ്ഞൻ തുറമുഖത്ത് മറ്റന്നാൾ ഹെവി ലോഡ് കാരിയർ കപ്പലിനെ സ്വീകരിക്കുന്ന ചടങ്ങ് നടക്കാനിരിക്കെയാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ലത്തീൻ അതിരൂപത രംഗത്തെത്തിയത്. വിഴിഞ്ഞത്ത് ആദ്യ കപ്പലിനെ സ്വീകരിക്കുന്ന ചടങ്ങ് കണ്ണിൽ പൊടിയിടാനാണെന്നും തുറമുഖത്തേക്കുള്ള ക്രെയിൻ വരുന്നതിന് എന്തിനാണ് ഇത്ര മാമാങ്കമെന്നും അതിരൂപത വികാരി ജനറൽ യുജിൻ പെരേര പറഞ്ഞു. ഇപ്പം നടത്തുന്നത് വെറും ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു നടപടിയാണ്. ഈ പദ്ധതിയുടെ 60% പൂർത്തിയാക്കി അതിൻ്റെ 1 ഇഞ്ച് കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി ആകെ 4 ക്രെയിനുകൾ വരുന്നതാണ്. ക്രെയിനുകളല്ല പദ്ധതിയുടെ പൂർത്തീകരണവും കമ്മീഷനിങ്ങും. ക്രെയിൻ വരുമ്പോൾ ഈ പൊതുജനങ്ങളുടെ മധ്യത്തിൽ ക്രെയിൻ വന്നു, അതുകൊണ്ട് ഈ കപ്പൽ പ്രവർത്തനക്ഷമമായി എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അതിനോട് യോജിക്കാൻ സാധ്യമല്ല. വിഴിഞ്ഞത്ത് ശാസ്ത്രീയ പഠനം നടത്തിയിട്ടില്ല, വാഗ്ദാനങ്ങളൊന്നും സർക്കാർ പാലിച്ചില്ലെന്നും അതിരൂപത വികാരി ജനറൽ കുറ്റപ്പെടുത്തി. അതേസമയം അനുനയ നീക്കങ്ങളുമായി സർക്കാർ വിഴിഞ്ഞം ഇടവക വികാരി മോണ്ടി നിക്കോളാസുമായി കൂടിക്കാഴ്ച നടത്തി. മന്ത്രി സജി ചെറിയാൻ ഇടവക വികാരിയെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചെങ്കിലും ചടങ്ങിൽ പങ്കെടുക്കണമോ എന്നത് ആലോചിച്ചു തീരുമാനിക്കുമെന്നും വാഗ്ദാനങ്ങൾ സമയബന്ധിതമായി പാലിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായും നിക്കോളാസ് വ്യക്തമാക്കി. അതിനിടെ ജോലി നഷ്ടപ്പെടുന്ന കട്ടമരത്തൊഴിലാളികൾക്കുള്ള നഷ്ടപരിഹാരം കൂട്ടി സർക്കാർ ഉത്തരവും ഇറക്കി. ഒരാൾക്ക് 422,000 രൂപ വീതം നൽകുമെന്നാണ് ഉത്തരവ്. ജോലി നഷ്ടപ്പെടുന്ന 53 കട്ടമരത്തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. നേരത്തെ ഒരാൾക്ക് 82,440 രൂപയായിരുന്നു വാഗ്ദാനം. സഭയെ അനുനയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് സർക്കാരിൻ്റെ ഈ തീരുമാനം. അതേസമയം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പിനെ വിഴിഞ്ഞത്തെ കപ്പൽ സ്വീകരണ ചടങ്ങിലേക്ക് സീപോർട്ട് MD അദീല അബ്ദുള്ള ഔദ്യോഗികമായി ക്ഷണിച്ചു. ജനം, തിരുവനന്തപുരം.